മോഡലുകളുടെ അപകട മരണത്തിൽ സൈജു തങ്കച്ചന്റെ മുൻകൂർ ജാമ്യഹർജി തീർപ്പാക്കി. സൈജു തങ്കച്ചൻ കേസിൽ നിലവിൽ പ്രതിയല്ല എന്ന് സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചു. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി എൻ കെ ഷിജുവാണ് ചേരുന്നത്. ഷിജു, മോഡലുകളുടെ കാറിനെ ഔഡി കാറിൽ പിന്തുടർന്ന വ്യക്തിയാണ് ഈ സൈജു തങ്കച്ചൻ. എങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ ഇയാളുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം? എന്തൊക്കെയാണ് വിവരം? രജനി, സൈജു തങ്കച്ചനെതിരെ നേരത്തെ തന്നെ ഇത് സംബന്ധിച്ചിട്ടുള്ള ചില മൊഴികൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. പക്ഷേ തുടക്കത്തിൽ ചോദ്യം ചെയ്ത് സൈജുവിനെ പോലീസ് വിട്ടയക്കുകയാണ് ഉണ്ടായത്. ഇതിനിടയിലാണ് ഇയാൾ മുൻകൂർ ജാമ്യ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജിയിൽ പറയുന്നത് ഈ കാർ അപകടത്തിൽപ്പെട്ട കാറിന്റെ ഡ്രൈവർ അബ്ദുറഹ്മാന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെ, മാധ്യമങ്ങളുടെ വാർത്തകളുടെ എല്ലാം അടിസ്ഥാനത്തിൽ തന്നെ പ്രതിയാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മുൻകൂർ ജാമ്യം വേണം എന്നായിരുന്നു ഹൈക്കോടതിയിൽ അറിയിച്ചത്. പക്ഷേ കോടതിയിൽ സംസ്ഥാന സർക്കാർ ഇന്ന് അറിയിച്ചിട്ടുള്ളത് സൈജുവിനെ നിലവിൽ പ്രതിയാക്കാൻ തീരുമാനിച്ചിട്ടില്ല. പ്രതിയാക്കുകയാണെങ്കിൽ നിയമപ്രകാരം 41A നോട്ടീസ് കൊടുത്തു തന്നെ വിളിപ്പിക്കും എന്നാണ് സർക്കാർ അറിയിച്ചിട്ടത്. ഏതായാലും സർക്കാരിന്റെ ഈ നിലപാട് രേഖപ്പെടുത്തി ഹൈക്കോടതി ഹർജി തീർപ്പാക്കുകയാണ് ചെയ്തത്. കാരണം നിലവിൽ അറസ്റ്റ് അല്ലെങ്കിൽ പ്രതിയാക്കുകയോ ചെയ്യാത്തൊരു സാഹചര്യത്തിലാണ് ഈ ഹർജി തീർപ്പാക്കിയത്. രജനി, ശരി ശരി.